വെള്ളാപ്പിൽ പ്രവർത്തിച്ചിരുന്ന റേഷൻ കട വലിയപറമ്പ് പഞ്ചായത്തിലെ ഇടയിലക്കാട്ടേക്ക് മാറ്റിയതിനെതിരെ ജനകീയ സമിതിയുടെ പ്രതിഷേധം വെള്ളാപ്പ് ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇടയിലക്കാട് റേഷൻ കടയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി ഇടയിലക്കാട് ബണ്ട് പരിസരത്ത് വെച്ച് ചന്ദേര പോലീസ് പ്രതിഷേധ മാർച്ച് തടഞ്ഞു വർഷങ്ങളായി വെള്ളാപ്പിൽ പ്രവർത്തിച്ചു വരുന്നതായിരുന്നു ഈ റേഷൻ കട 827 കാർഡുകളുള്ള വെള്ളാപ്പിലെ വിതരണ കേന്ദ്രം ഒറ്റമുറി കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത് തൃക്കരിപ്പൂരിലെ വി നാരായണനാണ് നടത്തിപ്പുകാരൻ ഈ റേഷൻ കടയിലെ 500 ഗുണഭോക്താക്കളും ഇടയിലേക്കാട്ടുകാരാണ് റേഷൻ കടമുറിയുടെ വാടക വർദ്ധിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ ഒഴിയണമെന്നും ഉടമ ആവശ്യപ്പെട്ടിരുന്നു പരിസരത്ത് അനുയോജ്യമായ കെട്ടിടം ലഭിക്കാത്തതിനാൽ ഇടയിലേക്കാട്ടിൽ റേഷൻ കടയ്ക്കായി സ്ഥലം കണ്ടെത്തുകയായിരുന്നു സിവിൽ സപ്ലൈസിന്റെ അനുമതിയോടെയാണ് തിങ്കളാഴ്ച മുതൽ കട ഇടയിലേക്കാട്ടിൽ തുടങ്ങിയത് വെള്ളാപ്പിൽ പ്രവർത്തിച്ചിരുന്ന റേഷൻ കട വലിയപറമ്പ് പഞ്ചായത്തിലെ ഇടയിലേക്കാട്ടേക്ക് മാറ്റിയതിനെതിരെ തിങ്കളാഴ്ച രാവിലെ മുതൽ ജനകീയ സമിതിയുടെ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം ആരംഭിച്ചിരുന്നു എഡിഎം എം കെ രാമചന്ദ്രൻ താലൂക്ക് സപ്ലൈ ഓഫീസർ കെ എൻ ബിന്ദു ചന്ദേര സി ഐ പി നാരായണൻ എന്നിവർ സമരക്കാരുമായി നടത്തിയ ചർച്ചയിൽ റേഷൻ കട വെള്ളാപ്പിൽ തന്നെ തുടരാൻ തീരുമാനിച്ചു ഇതിനെ തുടർന്ന് തിങ്കളാഴ്ച 3 മണിയോടെ ഉപവാസ സമരം അവസാനിപ്പിച്ചു വ്യാഴാഴ്ച കാസർകോട് കലക്ടറേറ്റിൽ കലക്ടറുടെയും ജില്ലാ സപ്ലൈ ഓഫീസറുടെയും സാന്നിധ്യത്തിൽ നടക്കുന്ന ചർച്ചയിൽ അന്തിമ തീരുമാനമെടുക്കുവാനും തീരുമാനിച്ചു എന്നാൽ ചൊവ്വാഴ്ചത്തെ പൊതു അവധിക്ക് ശേഷം ബുധനാഴ്ച വീണ്ടും ഇടയിലേക്കാട്ട് തന്നെ റേഷൻ കട തുറന്ന് പ്രവർത്തിച്ചതിനെ തുടർന്ന് പ്രദേശത്ത് സംഘർഷാവസ്ഥ ഉടലെടുത്തു റേഷൻ കട വീണ്ടും വെള്ളാപ്പിലേക്ക് തന്നെ മാറ്റാൻ ഔദ്യോഗികമായി അറിയിപ്പൊന്നും ലഭിച്ചില്ലെന്നാണ് റേഷൻ കട ഉടമയുടെ നിലപാട് എഡിഎമ്മിന്റെ ഉത്തരവ് വകവെക്കാതെ ബുധനാഴ്ച ഇടയിലേക്കാട് റേഷൻ കട തുറന്നതിൽ പ്രതിഷേധിച്ച് വെള്ളാപ്പ് ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇടയിലേക്കാട് റേഷൻ കടയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി 100 പേർ മാർച്ചിൽ പങ്കെടുത്തു ചന്ദേര പോലീസ് ഇടയിലേക്കാട് ബണ്ട് പരിസരത്ത് വെച്ച് പ്രതിഷേധ മാർച്ച് തടഞ്ഞു തുടർന്ന് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു സമരത്തെ തുടർന്ന് ഇടയിലേക്കാട് റേഷൻ കട അടച്ചുപൂട്ടാൻ കലക്ടർ ഉത്തരവിട്ടു ചന്ദേര പോലീസ് ഉത്തരവ് സമരക്കാരെ അറിയിച്ചെങ്കിലും ഇടയിലേക്കാട് റേഷൻ കട തങ്ങളുടെ സാന്നിധ്യത്തിൽ അടച്ചുപൂട്ടാതെ പിന്മാറില്ലെന്ന നിലപാടിലായിരുന്നു സമരക്കാർ ഇടയിലേക്കാട് റേഷൻ കട അടച്ചുപൂട്ടാൻ തീരുമാനിച്ച നടപടിക്കെതിരെ ഇടയിലേക്കാട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി നെറ്റ്വർക്ക് ന്യൂസ് തൃക്കരിപ്പൂർ